ओं नमो भगवते वासुदेवाय सानन्दरूपं सकलप्रबोधं आनन्दज्ञानामृतपारिजातं मनुष्यपल्मेषु रविस्वरूपं प्रणौमि तुञ्जत्तिरुमार्यपादम् यत्र यत्र रघुनाथकीर्तनं तत्र तत्र कृतमस्तकाञ्जलि बाष्पवारिपरिपूर्णलोचनं मारुतिं नमत राक्षसान्तकं मनोवाक्काय जनितं कर्म यद्वाशुभाशुभं तत्सर्वं प्रीयदे भूयाल् नमो रामाय शङ्खिने ओम श्री सीता लक्ष्मण भरत शत्रुघ्न हनुमल समेत श्री रामचंद्र परब्रह्मणे नमः। आत्मीय मानुषिक മൂല്യങ്ങളെ കൊണ്ട് സമ്പുഷ്ടമായ ഒരു ഇതിഹാസ കാവ്യമാണ് രാമായണം. ഭക്രിയ യുക്രിയ വിഭക്തിയ ച ജ്ഞേയം രാമായണം സ്മൃതം. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലെ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. പർവ്വതങ്ങളും പുഴകളും ഭൂമിയിലുള്ളിടത്തോളം കാലം രാമായണം ലോകത്തിൽ പ്രചരിക്കുക തന്നെ ചെയ്യും. സത്യധർമ്മ അനുഷ്ഠാനമാണ് അതിൻ്റെ കാതൽ. ശാശ്വതമായത് സത്യവും രാമതത്വം ലോകതത്വം തന്നെയാണ്. രാമായണത്തെ തത്വപരമായി ചിന്തിക്കുമ്പോൾ ഒരു സാധകന്റെ ബ്രഹ്മവിദ്യയിൽ എത്തിച്ചേരാനുള്ള സാധന തന്നെയായി കണക്കാക്കാവുന്നതാണ്. കഥകളിലെ യുക്തിയെപ്പറ്റി തർക്കിച്ച് സമയം കളയാതെ ഒരർത്ഥത്തിൽ ഇലയുണ്ണികളാവാതെ ഫലമുണ്ണികളാവണം നാം ഓരോരുത്തരും. ഒരു ഫലവൃക്ഷത്തിൽ എത്ര ഇലകളുണ്ടെന്ന് യുക്തിപരമായി തർക്കിച്ച് അതിൻ്റെ ഫലത്തിൻ്റെ മധുരം ആസ്വദിക്കാനാവാതെ വരുന്നത് പോലെയാകും കഥകളിലെ യുക്തിയെക്കുറിച്ച് തർക്കവിചാരത്തിൽ ഏർപ്പെടുന്നത്. രാമായണ തത്വമാണ് ശ്രീപാർവതി ശ്രീപരമേശ്വരനോട് ഉപദേശിക്കാനായി ആവശ്യപ്പെടുന്നത്. കഥകൾ സാരങ്ങളെ മനസ്സിലാക്കാനുള്ള അലങ്കാരങ്ങൾ മാത്രം. ധർമ്മശാസ്ത്രമാണ് രാമായണം. അതുതന്നെയാണ് രാമായണത്തിൻ്റെ പ്രസക്തിയും. മനുഷ്യനാട്യം അവലംബിച്ച് ജീവിക്കുമ്പോൾ ഈശ്വരന്മാർക്കു പോലും ധർമ്മസങ്കടങ്ങൾ വരാറുണ്ട്. രാജധർമ്മവും പതിധർമ്മവും തമ്മിൽ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ രാജധർമ്മത്തിന് മുൻതൂക്കം കൊടുക്കേണ്ടി വന്നിരിക്കാം. അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കാനായി ആരണ്യവാസത്തിന് പോകുമ്പോഴും അമ്മയുടെ വാക്കിനെ മറികടക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ഇന്റേണൽ കോൺഫ്ലിക്ട്സ് എന്ന് തോന്നിക്കാവുന്ന അനവധി സന്ദർഭങ്ങൾ രാമായണത്തിലുണ്ട്. അവിടെയെല്ലാം ധർമ്മത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് രാമായണം മുന്നേറുന്നു. അഹല്യയുടെ മോക്ഷപ്രാപ്തി മുതൽ സീതാ സ്വയംവരം വരെയുള്ള കഥാഭാഗങ്ങളെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. വിശ്വാമിത്ര മഹർഷി യാഗരക്ഷയ്ക്കായിക്കൊണ്ട് എന്ന് പറഞ്ഞാണല്ലോ രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോയത്. യാഗം യാതൊരു അമംഗളവും കൂടാതെ നിർവിഘ്നം നടത്തപ്പെട്ടു, ശുഭകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. അനന്തരം കൗശികനും മുനിവൃന്ദങ്ങളും രാമലക്ഷ്മണന്മാരെ ആശീർവാദങ്ങൾ നൽകി അനുഗ്രഹിച്ചു. യാഗാനന്തരം മിഥിലയിൽ ജനകമഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ പോയി ധനുർയാഗത്തെ കണ്ട് മടങ്ങാമെന്ന് കുമാരന്മാരോട് വിശ്വാമിത്രൻ പറഞ്ഞു. മിഥിലയിൽ മഹാദേവനാൽ ദാനം ചെയ്യപ്പെട്ട ത്രിയംബകം എന്ന മഹേശ്വര ചാപം പൂജിച്ചു വരുന്നുണ്ട്. രാജകുമാരന്മാർ അത് സന്തോഷത്തോടെ സമ്മതിച്ചു. പുരുഷൻ പ്രകൃതിയോട് ചേരുമ്പോൾ മാത്രമേ ശക്തിയെ പ്രാപിക്കുന്നുള്ളൂ. പരബ്രഹ്മമൂർത്തിയായ ശ്രീരാമനെ ശക്തിസ്വരൂപിണിയായ സീതാദേവിയോട് യോജിപ്പിക്കുക എന്നതായിരുന്നു വിശ്വാമിത്ര മഹർഷിയുടെ ഉദ്ദേശം. എന്തായാലും മഹർഷി നിർദ്ദേശിച്ചതനുസരിച്ച് അവർ മറ്റു മുനിമാർക്കൊപ്പം മിഥിലയിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ മിഥിലോപവനത്തിൽ നിർജ്ജനമായ ഒരു ആശ്രമം കണ്ടു. വിജനവും ഭയാനവുമെങ്കിലും ശാന്തസുന്ദരമായ ആശ്രമം ആരുടേതാണെന്ന് ശ്രീരാമചന്ദ്രസ്വാമി ആരായുന്നു. ഗൗതമപത്നിയായ അഹല്യയ്ക്ക് ദേവേന്ദ്രന്റെ വഞ്ചന മൂലം ശാപമേൽക്കേണ്ടി വന്ന കഥയെ വിശ്വാമിത്ര മഹർഷി പറഞ്ഞുകൊടുക്കുന്നു.
അഭൗമമായ രൂപലാവണ്യം ഉണ്ടായിരുന്നു അഹല്യയ്ക്ക്. യൗവനം ഒരിക്കലും ക്ഷയിക്കുകയില്ല എന്ന വരവും അഹല്യയ്ക്ക് ലഭിച്ചിരുന്നു. അഹല്യയുടെ രൂപലാവണ്യത്തിൽ മോഹിതനായി ഇന്ദ്രൻ കപടമായി ഗൗതമവേഷം ധരിച്ച് അഹല്യയെ പ്രാപിച്ചതും ഈ വൃത്താന്തത്തെ ദിവ്യദൃഷ്ടിയാൽ മനസ്സിലാക്കിയ ഗൗതമൻ രണ്ടുപേരെയും ശപിച്ചതുമായ കഥയെ മഹർഷി അവർക്ക് വിസ്തരിച്ച് പറഞ്ഞുകൊടുത്തു. 1000 വർഷം ചലനമില്ലാതെ വായുഭക്ഷണമായി അന്യർക്ക് അദൃശ്യമായി കിടക്കട്ടെ എന്നതായിരുന്നു അഹല്യയ്ക്ക് കിട്ടിയ ശാപം. പിന്നീട് ശ്രീരാമചന്ദ്രപാദസ്പർശത്താൽ പൂതയായി ശാപമോചനം നേടി നീ എന്നെ തന്നെ പ്രാപിക്കുമെന്ന് ശാപമോക്ഷത്തെയും ഗൗതമൻ അഹല്യയ്ക്ക് നൽകി. ഈ വൃത്താന്തത്തെ പറഞ്ഞ ശേഷം വിശ്വാമിത്ര മഹർഷി ആ പാറയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാണ് അഹല്യ എന്ന് ശ്രീരാമചന്ദ്രസ്വാമിക്ക് പരിചയപ്പെടുത്തുന്നു. ഒപ്പം തന്നെ അങ്ങയുടെ തൃപ്പാദ സ്പർശം കൊണ്ട് അവർക്ക് ശാപമോക്ഷത്തെ നൽകിയാലും എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതു കേട്ട് കേവലം ബാലനായ ഞാൻ ഒരു സ്ത്രീയുടെ ശിലാവിഗ്രഹത്തിൽ ചവിട്ടുകയോ എന്ന ഭാവത്തിൽ നിന്നെങ്കിലും മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ശ്രീരാമചന്ദ്രസ്വാമി കാലുകൊണ്ട് ആ ശിലയെ ഒന്ന് സ്പർശിക്കുന്നു. ശ്രീരാമപാദ സ്പർശമേറ്റതോടെ കല്ലായി കിടന്ന അഹല്യ ഉണർന്നെഴുന്നേൽക്കുന്നു. ശിലയിൽ നിന്നും ശിവരൂപത്തിലേക്ക് ഈശ്വരഭാവം എല്ലാവരിലും ഇതുപോലെ ഉറഞ്ഞു കിടക്കുകയാണ്. അതിനെ ദ്രവീകരിക്കുന്നതാണ് ഭക്രി. ഭക്രി ഉറച്ചാൽ ഈശ്വരഭാവം ഉണരുന്നു. കാമം ശിലരൂപം പൂണ്ടു കിടക്കുന്നു. കാമത്തെ ജയിക്കാൻ ഈശ്വരസ്പർശം കൂടിയേ തീരൂ. വർഷതാപാദികൾ സഹിച്ച് അഹല്യ 1000 സംവത്സരം ഇതാ ശ്രീരാമചന്ദ്രസ്വാമിയെ മനസ്സാ സ്മരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ആ ഇന്ദ്രിയജയം സാധ്യമാക്കി അഹല്യക്കിത ഭഗവത് ദർശനം ലഭിച്ചിരിക്കുന്നു. തൻ്റെ മുന്നിലെ ആ ശ്രീരാമചന്ദ്രസ്വാമിയെ കണ്ട് അഹല്യ വാഴ്ത്തി സ്തുതിക്കുകയാണ്. ഇന്ദ്രൻ എന്നത് വിഷയങ്ങളുടെ പ്രതീകം തന്നെയാണ്. വിഷയങ്ങൾക്ക് വേഗം അടിമപ്പെട്ടു പോകുന്നു നാം ഓരോരുത്തരും. അഹല്യയും കല്ലായി കിടന്ന് വർഷതാപാദികളിൽ ചാഞ്ചല്യപ്പെടാതെ സ്ഥിരതയുള്ള മനസ്സുകൊണ്ട് ഉപാസനയെ ദൃഢപ്പെടുത്തുന്നു. അങ്ങനെ എത്രയോ കാലമായുള്ള ഉപാസന കൊണ്ട് ഇതാ രാമസ്പർശം സാധ്യമാകുന്നു. ഈശ്വര അനുഭവം നേടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ തൃഷ്ണയെല്ലാം ഒടുങ്ങുന്നു. ഒരു മനുഷ്യന്റെ ജന്മത്തിൻ്റെ ലക്ഷ്യമെന്ത്, ഒരു മനുഷ്യ ജന്മത്തിൻ്റെ ലക്ഷ്യമെന്ത് എന്ന് ചോദിച്ചാൽ ആ ഈശ്വര പ്രാപ്തി തന്നെയാണ്, ആ ഭഗവാനെ പ്രാപിക്കൽ തന്നെയാണ്. എപ്പോഴാണോ കാമക്രോധാദികൾ ഒഴിഞ്ഞ് ചിത്തം ശാന്തമായി തീരുന്നത്, കാമങ്ങൾ അവസാനിക്കുന്നത്, അപ്പോൾ ആ ചിത്തം ഭഗവാനിൽ രമിക്കുന്നു. ശാപമോക്ഷത്തെ നേടിയ അഹല്യ തൻ്റെ മുന്നിൽ പ്രസാദിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കുകയാണ്. ഏത് ജീവന്റെയും ലക്ഷ്യം ഭഗവത് പ്രാപ്തി തന്നെയാണ് എന്ന് പറഞ്ഞുവല്ലോ. രാമസ്പർശം കൊണ്ടും ദർശനം കൊണ്ടും ഇന്നിതാ എന്റെ ജീവിതം കൃതാർത്ഥമായി. ബ്രഹ്മാവ്, ശിവൻ ഇവരോടൊക്കെ നമുക്ക് അപേക്ഷിക്കാനുള്ളത് ആ ഭഗവാന്റെ പാദരേണുക്കളുടെ സ്പർശമാണ്. ഇന്നെനിക്കിതാ അനുഗ്രഹമായി അത് വർഷിച്ചിരിക്കുന്നു. കൽപ്പാന്തകാലം ആരാധിച്ചാലും പലർക്കും ഈ പാദദീക്ഷ ലഭിക്കാറില്ല. എന്നാൽ എത്ര വേഗമാണ് അങ്ങ് എന്നിൽ പ്രസാദിച്ചത്! ഭഗവാനെ, അവിടുന്ന് മായാതീതനാണ്. മനുഷ്യവേഷം പൂണ്ട് ഞങ്ങളെയൊക്കെ ഭ്രമിപ്പിക്കുന്നു. അവിടുന്ന് പൂർണനും അതേസമയം ശൂന്യനുമാണ്. വിരുദ്ധ ഭാവങ്ങൾ ബ്രഹ്മത്തിൻ്റെ സവിശേഷതയാണ്. പൂർണനെന്ന് പറയുമ്പോൾ എല്ലാം അവിടുന്ന്, അങ്ങല്ലാത്തതായ ഉള്ളതെല്ലാം ശൂന്യമാണ്. അങ്ങനെ ഒന്നില്ല എന്ന് സാരം. ആനന്ദ സ്വരൂപമാണ് ഈശ്വരൻ. ആനന്ദത്തിന്
വിഘാതമായി നിൽക്കുന്നത് ദുഃഖമാണ്. ദുഃഖമാകട്ടെ മോഹഭംഗത്തിൽ നിന്ന് ഭവിക്കുന്നതും അല്ലെങ്കിൽ മായാഭ്രമത്തിൽ നിന്ന് ഭവിക്കുന്നത്. അങ്ങ് മായാതീതനായതുകൊണ്ട് തന്നെ മായ അങ്ങയെ സ്പർശിക്കുന്നില്ല. മായ അങ്ങയുടെ അധീനതയിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ അവിടുന്ന് ആനന്ദ സ്വരൂപമാണ്. നമ്മളിൽ എന്താണോ അതാണ് നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയുക. നമ്മളിൽ ആനന്ദമുണ്ടെങ്കിലേ നമ്മുടെ അടുത്തു വരുന്ന ഒരാൾക്ക് നമുക്ക് ആനന്ദം പ്രദാനം ചെയ്യാനായിട്ട് കഴിയൂ. ആനന്ദ സ്വരൂപനായ ഭഗവാനെ കാണുമ്പോൾ, സ്മരിക്കുമ്പോൾ നമ്മുടെ ചിത്തവും ആനന്ദ സ്വരൂപമായിട്ട് മാറുന്നു. ഭഗവാനിൽ എല്ലാ ഗുണങ്ങളും ഒരുപോലെ വർത്തിക്കുന്നു. ഒരു ഗുണത്തിൻ്റെയും ആധിക്യമോ ഒരു ഗുണത്തിൻ്റെയും കുറവോ അങ്ങിലില്ല. അങ്ങ് അചലനാണ്. നമുക്ക് പരിമിതിയുള്ളതുകൊണ്ടാണ് ചലിക്കേണ്ടി വരുന്നത്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന് ചലിക്കേണ്ട ആവശ്യം തന്നെയില്ല. കാലദേശാവധിഭ്യാം എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. കാലസ്വരൂപനാണ് ഭഗവാൻ. എന്നാൽ ഭഗവാനെ കാലം ബാധിക്കുന്നില്ല. ഏകമാണ് അവിടുന്ന്. ഏകമേവം അദ്വിതീയം ബ്രഹ്മ എന്ന തത്വം ഇതിയായും നേതിയായും വർത്തിക്കുന്നവൻ. അങ്ങയുടെ പാദാംബുജ രേണുക്കളാൽ പവിത്രമായതാണ് ഗംഗ. വാമനാവതാരത്തിൽ മൂന്നടി അളക്കാൻ വേണ്ടി അങ്ങ് കാൽപൊക്കിയപ്പോൾ അത് സത്യലോകത്തിൽ എത്തുകയും ബ്രഹ്മാവ് ആ പാദങ്ങളെ കഴുകിക്കുകയും ചെയ്തു. ആ ജലമാണ് ഭാഗീരഥിയായി ഒഴുകിയത്. ഗംഗയ്ക്ക് മൂന്ന് ലോകങ്ങളെയും പവിത്രീകരിക്കാൻ കഴിയുന്നത് അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതുകൊണ്ടാണ്. ബ്രഹ്മാവും പരമശിവനും ഉള്ള ലോകങ്ങളെയെല്ലാം ശുദ്ധീകരിച്ചാണ് ഗംഗ താഴോട്ടൊഴുകുന്നത്. ഇത്രയും വിശിഷ്യമായ ആ പാദസ്പർശമാണല്ലോ കേവലം ഒരു മനുഷ്യസ്ത്രീയായ എനിക്കും ലഭിച്ചത്. യോഗികൾക്കും ദേവന്മാർക്കു പോലും അലഭ്യമായ ആ പാദാനുഗ്രഹം എനിക്ക് ലഭിച്ചുവല്ലോ. അതുകൊണ്ട് തന്നെയാണ് ജ്ഞാനഹോ കൃതാർത്ഥയായേൻ എന്ന് ഇതാ അഹല്യ സ്തുതിക്കുന്നത്. വൈകുണ്ഠനായ അങ്ങിൽ മനസ്സ് വെക്കാത്ത കുണ്ഠാത്മാക്കൾക്ക് ദുർലഭനാണ് അവിടുന്ന്. ഭഗവത് അനുഗ്രഹം അവർക്ക് ലഭിക്കില്ല എന്ന് സാരം. ബ്രഹ്മസ്വരൂപമായ അവിടുന്ന് മർത്യനായി അവതരിച്ച് എല്ലാ ചിത്തങ്ങളെയും മോഹിപ്പിക്കുന്നു. രൂപമില്ലാത്ത അവിടുന്ന് രൂപമുണ്ടെന്ന് തോന്നിപ്പിക്കുമാറ് രാമൻ എന്ന പേര് അന്വർത്ഥമാക്കി രമിപ്പിച്ച് ഇതാ ഓരോരുത്തരെയും മോഹിപ്പിക്കുന്നു. ശുദ്ധനാണ് അവിടുന്ന്, കലർപ്പില്ലാത്ത വസ്തു. ധനുർധരനാണ് അവിടുന്ന്, പ്രണവം തന്നെയാണ് ഈ ധനുസ്. രാമതത്വത്തെ അറിഞ്ഞാൽ വേറെയൊന്നും അറിയേണ്ടതില്ല. വേദങ്ങൾ പ്രകീർത്തിക്കുന്ന ബ്രഹ്മം അവിടുന്ന് തന്നെയാണ്. ആ നാഭിയിൽ നിന്നാണ് സൃഷ്ടിയെ നടത്തിയ ബ്രഹ്മാവും ഉണ്ടായത്. ത്രിപുരങ്ങളെ ദഹിപ്പിച്ച സാക്ഷാൽ ശ്രീ പരമേശ്വരൻ എപ്പോഴും ധ്യാനിക്കുന്ന രൂപവും അങ്ങയുടേതാണ്. ആ സ്വാമിയെ ഞാനിതാ വണങ്ങുന്നു. നാരദ മഹർഷിയും ശ്രീപരമേശ്വരനും ഭാരതീരമണനായ ബ്രഹ്മാവും സരസ്വതീ ദേവിയും ബ്രഹ്മലോകത്തിലിരുന്ന് നിത്യവും രാമചരിതമാകുന്ന രസായനത്തെ കീർത്തിച്ച് ആസ്വദിക്കുന്നു. ഇതുകേട്ട് വാണീദേവി സത്യത്തിൽ സന്തോഷിക്കുകയാണത്രേ. ആ ഭഗവാനെ കീർത്തിക്കാൻ വാക്സ്വരൂപിണിയായി ജനിച്ച ഞാൻ എത്ര ഭാഗ്യവതിയാണ് എന്നോർത്ത്, ഭഗവാനെ കീർത്തിക്കാൻ എല്ലാവരും എന്നെയല്ലേ ആശ്രയിക്കുന്നത്. കൽമഷഹരമാണ് രാമനാമം. ആദ്യനായ, രണ്ടല്ലാത്തവനായ, ഇന്നതെന്ന് വ്യക്തമാക്കാനാവാത്ത ശ്രേഷ്ഠനായ പരമാത്മാവിനും അപ്പുറത്തുള്ള സ്വയം പ്രകാശിക്കുന്നവനായ സർവചരാചരത്തിനും നാഥനായ അങ്ങേ ഞാനിതാ വീണ്ടും നമസ്കരിക്കുന്നു. ജരാവ്യാധിനാശകം ഔഷധം രസായനം എന്നാണ് പറയുക. രസായനം അമൃതിന് തുല്യം. രാമനാമത്തെ ജപിച്ച് കാമരാഗാദികൾ തീർന്നാലേ ആനന്ദം കൈവരൂ. യഥാർത്ഥത്തിൽ ഈ ശ്രീരാമചന്ദ്രസ്വാമിയെ പൂർണമായി അറിയുവാൻ ആർക്കും തന്നെ സാധിക്കില്ല. സ്വയംഭുവാണ് അവിടുന്ന്. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നത് ഈ ലോകത്തെ അനുഗ്രഹിക്കാനായിട്ടാണ്. സത്യത്തിൽ കണ്ണാടിയിലെ പ്രതിബിംബങ്ങൾ പോലെ തോന്നൽ മാത്രമാണ് അത്. മായാരൂപം സ്വീകരിക്കുമ്പോൾ സത്വമൂർത്തിയായി വിഷ്ണുവും രജോമൂർത്തിയായി ബ്രഹ്മദേവനും തമോ ഗുണമായി
ശിവനും ആയി വർത്തിക്കുന്നു അവിടുന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ നിർഗുണമൂർത്തിയാണ് താനും, ശ്രീമയമാണ് അവിടുന്ന്. സാക്ഷാൽ ശ്രീദേവി അവിടുത്തെ അർച്ചിക്കുന്നു. അഹംബോധമില്ലാത്ത യോഗികൾ അങ്ങയെ നിത്യവും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. ശംഖചക്ര ഗദാദിയാൽ അങ്കിതമായ ആ പാദത്തെ ഞാനിതാ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഈ ജഗത്ത് സൃഷ്ടിച്ചതും അവിടുന്നാണ്, ഈ ജഗത്തിന്റെ ആശ്രയവും അവിടുന്നാണ്. എന്നാൽ ഒന്നിലും മമതാബോധമില്ലാത്തവനുമാണ് അവിടുന്ന്. സാധാരണ സൃഷ്ടിയിൽ നിന്ന് വേർപെടുത്താനാവാത്ത ഒന്നാണ് മമതാബോധം. ഏത് സൃഷ്ടിയിലും ഞാൻ എന്ന ഭാവം പ്രകടമായി കാണാൻ സാധിക്കും. ഒരു ചിത്രം വരച്ചതാണെന്നിരിക്കട്ടെ, ഒരു പാട്ട് പാടിയതാണെന്നിരിക്കട്ടെ, എന്റെ എന്ന ബോധം അതിനൊപ്പമുണ്ടാകും. സോഷ്യൽ നെറ്റ്വർക്സിൽ നമ്മുടേതായ ഒരു കവിതയോ വരയോ നൃത്തമോ പ്രഭാഷണമോ എന്തെങ്കിലും നാം പോസ്റ്റ് ചെയ്തു എന്നിരിക്കട്ടെ, എത്ര പ്രാവശ്യം നാം അതിൻ്റെ കമൻസ് നോക്കിയിരിക്കും. മാത്രമല്ല, എത്ര ആളുകളോട് നാം അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. പ്ലേറ്റോ പറയാറുണ്ട്, ഒരു ചിത്രം പോലും എ കോപ്പി ഓഫ് ദ കോപ്പി എന്ന്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇറ്റ് ഈസ് ട്വൈസ് റിമൂവ്ഡ് ഫ്രം റിയാലിറ്റി എന്നും. ഒറിജിനൽ ചിന്തകളാണത്രേ, ചിന്തകളാണ് പിന്നീട് ചിത്രങ്ങളായി രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ അനേകം ആചാര്യന്മാരാൽ പറഞ്ഞു കേട്ട തത്വങ്ങൾ ഇതേപോലെ പ്രഭാഷണങ്ങളായിട്ടൊക്കെ അവതരിപ്പിക്കുമ്പോൾ അത് എത്ര കോപ്പീഡ് ആയിട്ടുണ്ടായിരിക്കും. എന്നിട്ടും ആ സൃഷ്ടിയിൽ നാം നമ്മെ അടയാളപ്പെടുത്തുന്നു. ഭക്തനാവുന്നതിൻ്റെ ലക്ഷണം ആ മമതയുടെ ആഴം കുറച്ചു കൊണ്ടുവരലാണ്. അങ്ങനെ പതുക്കെ പതുക്കെ അസക്തനാവുക, മനസ്സിനെ ഭഗവാനിലേക്ക് കൊണ്ടുവരിക. സാധാരണ ഭഗവാനെ പറയുമ്പോൾ ഏതോ വാചാ നിവർത്തന്റെ അപ്രാപ്യ മനസാസഹ എന്നാണ് പറയുക. ഇതാ അഹല്യ വീണ്ടും പ്രാർത്ഥിക്കുന്നു, എന്റെ വാക്കുകൾക്ക് അങ്ങ് വാച്യനായി വരയണമേ, വാക്ക് അർത്ഥത്തോടുകൂടി എന്റെ മനസ്സിൽ തെളിയണമേ. അധരവ്യായാമമായി നാമം ചൊല്ലിയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതില് മനസ്സ്, വാക്ക്, കർമ്മം ഈ മൂന്നും ലയിക്കണം. അപ്പോഴേ അത് യഥാർത്ഥ കർമ്മമാകുന്നുള്ളൂ. മനസ്സേകം വജസ്യേകം കർമ്മണ്യേകം മഹാത്മന. മായാമോഹിതരായി നിന്തിരുവടിയുടെ പരമാർത്ഥ സ്വരൂപത്തെ ആരും തന്നെ അറിയുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അവിടുത്തെ ശ്രീരാമചന്ദ്രസ്വാമി ഒരു കേവലം മനുഷ്യനായി കാണുന്നു. ആകാശം പോലെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന വസ്തുവാണ് അവിടുന്ന്. നിസ്സംഗൻ, നിശ്ചലൻ, നിത്യൻ, നാശരഹിതനാണ്, സർവവ്യാപിയുമാണ്. മായയാൽ ഗ്രസ്തയായ മൂഢാത്മാവായ അന്ധയായ ഞാൻ എങ്ങനെ അവിടുത്തെ അറിയാനാണ്? അവിടുത്തെ തത്വത്തെ എങ്ങനെ മനസ്സിലാക്കാനാണ്? അതുകൊണ്ട് ഏകാന്ത ചിത്തയായി ഞാനിതാ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. എനിക്ക് ഒരു അഭിലാഷം മാത്രമേയുള്ളൂ, എവിടെ ഏതു പരിതസ്ഥിതിയിൽ വസിക്കേണ്ടി വന്നാലും എനിക്കെപ്പോഴും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തിയെ തന്ന് അനുഗ്രഹിക്കണമേ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഹൃഷീകേശ ഭക്തവത്സല രാമ, എന്റെ സകല ഇന്ദ്രിയങ്ങളെയും അങ്ങയിലേക്കാക്കി എന്നെ അനുഗ്രഹിക്കണമേ. കായേന വാചാ മനസേന്ദ്രിയേർവ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമേ എന്ന രൂപത്തിൽ എന്റെ സർവതും അങ്ങേക്ക് സമർപ്പിച്ച് ജീവിക്കാനായി അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രസ്വാമിയെ ഭക്തിയോടെ സ്തുതിച്ച് നമസ്കരിച്ച് അനുവാദം വാങ്ങിക്കൊണ്ട് അഹല്യ ഗൗതമ മഹർഷിയുടെ സമീപത്തേക്ക് പോകുന്നു. മോക്ഷപ്രദമായ ഈ അഹല്യാസ്തുതി രാമനെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഭക്തിയോടെ ജപിക്കുന്നവൻ്റെ പഠിക്കുന്നവൻ്റെ സകല പാപങ്ങളെയും നശിപ്പിക്കും എന്ന് ഫലശ്രുതിയും പറയുന്നു. ഭഗവാൻ അഹല്യാദേവിയെ അനുഗ്രഹിക്കുന്നു. ദേവി
ഗൗതമ മഹർഷിയോടൊപ്പം ആശ്രമത്തിലേക്ക് യാത്ര തിരിക്കുന്നു. അഹല്യാസ്തുതി വളരെ വിശേഷപ്പെട്ട സ്തുതിയാണ്. നാം ഓരോരുത്തരും അഹല്യയെപ്പോലെ മനസ്സിലെ കാമക്രോധാദികളെ നീക്കി ആ ഭഗവത് പാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് സമർപ്പണമായി സ്തുതിക്കുകയാണെങ്കിൽ ആ ശ്രീരാമേന്ദ്രസ്വാമി നമ്മളിൽ ഓരോരുത്തരിലും പ്രസാദിക്കും. അഹല്യ ഗൗതമ മഹർഷിയുടെ കൂടെ പോയ ശേഷം വിശ്വാമിത്ര മഹർഷിയും അനുചരന്മാരും കൂടി നേരത്തെ നിശ്ചയിച്ചതുപോലെ മിഥിലാപുരിയിലെത്തി. ജനക മഹാരാജാവ് മഹർഷിയെയും കുമാരന്മാരെയും വേണ്ട വിധത്തിൽ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്തു. വിശ്വാമിത്ര മഹർഷി ലക്ഷ്മണ രാമകുമാരന്മാരെ രാജാവിന് പരിചയപ്പെടുത്തി. യാഗരക്ഷയെപ്പറ്റിയും അഹല്യ മോക്ഷകഥയെയും ജനക മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. ദേവസദൃശന്മാരായ കുമാരന്മാരെ കണ്ട് ജനക മഹാരാജാവിന് വളരെ സന്തുഷ്ടി തോന്നി. വിദേഹനായി തീർന്ന നിമിക്ക് ശേഷം വിദേഹമെന്ന പേര് സിദ്ധിച്ച രാജ്യത്തിന്റെ തലസ്ഥാനമാണ് മിഥില. രാമലക്ഷ്മണന്മാർ ശൈവചാപം കാണുവാനായി വന്നതാണ് എന്നും അത് കാണിച്ചു കൊടുത്താലും എന്ന് മഹർഷി രാജാവിനെ ഉണർത്തിക്കുന്നു. ഇത് കേട്ട് ജനക മഹാരാജാവ് കിങ്കരന്മാരെ അയച്ച് ആ ചാപത്തെ കൊണ്ടുവരാൻ പറയുന്നു. ശ്രീരാമചന്ദ്രന്റെ ആകൃതിയും പ്രകൃതിയും രാജാവിന് വളരെ ബോധിച്ചു. തന്റെ നന്ദനയായ സീതയെ രാമൻ വില്ലെടുത്ത് കുലയ്ക്കുകയായിരുന്നെങ്കിൽ വിവാഹം ചെയ്തു കൊടുക്കാമായിരുന്നു എന്ന് ഉള്ളിൽ മോഹിച്ചു. പക്ഷേ രാമനത് സാധിക്കുമോ എന്ന് സന്ദേഹവും തോന്നി. രാജാവ് ആ ആഗ്രഹത്തെ വിശ്വാമിത്ര മഹർഷിയോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ മഹർഷിക്ക് സന്തോഷമായി. വേഗം തന്നെ വില്ല് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. അനവധി ഭടന്മാർ കൂടി താങ്ങിപ്പിടിച്ച് വില്ല് രാജമണ്ഡപത്തിൽ എത്തിച്ചു. ത്രയംബകം എന്നു പേരുള്ള മഹേശ്വര ചാപമായിരുന്നു അത്. ത്രിപുരദഹനത്തിനായി വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട് മഹേശ്വരന് കാഴ്ചവെച്ച വില്ലാണത്. ശ്രീ പരമേശ്വരൻ നിമീ ചക്രവർത്തിയുടെ പരമ്പരയിൽപ്പെട്ട ദേവരാതന് അദ്ദേഹത്തിന്റെ ഭക്രിയിൽ പ്രസാദിച്ച് ആ വില്ല് സൂക്ഷിക്കുവാനായി ഏൽപ്പിക്കുന്നു. അന്ന് തൊട്ട് ഈ രാജധാനിയിൽ ആ വില്ല് നിത്യവും പൂജിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ജനക മഹാരാജാവ് മഹർഷിയെ അറിയിച്ചു. ഇനി സീതാ സ്വയംവര രംഗത്തേക്കാണ് നാം പ്രവേശിക്കുന്നത്. സീതയ്ക്ക് വിവാഹപ്രായമായപ്പോൾ ഒരു വീരന് മാത്രമേ സീതയെ നൽകൂ എന്ന് ജനകൻ നിശ്ചയിച്ചിരുന്നു. അനേകം രാജാക്കന്മാർ ഈ മഹേശ്വര ചാപം വഞ്ചിക്കാനായി അവിടെ എത്തിയെങ്കിലും അതൊന്ന് ഉയർത്താൻ പോലും കഴിയാതെ നാണം കെട്ട് സ്ഥലം വിട്ടു. ആ വില്ല് കുലയ്ക്കുന്ന ആളിനെ തന്റെ പുത്രിയെ നൽകൂ എന്ന് നിശ്ചയിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു കഥയും പ്രചാരത്തിലുണ്ട്. ഒരിക്കൽ നാരദൻ മിഥിലയിലെത്തി ജനകനെ സീതാരഹസ്യത്തെ അറിയിക്കുന്നു. രാവണ നിഗ്രഹത്തിനായി സൂര്യവംശത്തിൽ ഭഗവാൻ നാരായണൻ ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നു. യോഗമായ ദേവി അയോനിജയായി നിന്റെ ഗൃഹത്തിലും വന്നെത്തിയിരിക്കുന്നു എന്നറിയിച്ചു. ജനകൻ ആലോചനയിലാണ്ടു. എങ്ങനെ രാമന് സീതയെ നൽകും? അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്. സീതയും രാജകുമാരിമാരും ചേർന്ന് ഉദ്യാനത്തിൽ പന്ത് കളിക്കുന്നു. കളിക്കുന്നതിനിടയിൽ പന്ത് ശൈവചാപം സൂക്ഷിക്കുന്ന മുറിയിൽ ചെന്ന് വീണു. ചാപം സൂക്ഷിച്ച പെട്ടിയുടെ അടിയിലാണത്രേ പന്ത് ചെന്ന് വീണത്. സീത നിഷ്പ്രയാസം ആ പെട്ടി നീക്കി പന്ത് പുറത്തെടുത്തു. പെട്ടി ഒന്ന് അനക്കുക എന്നതുപോലും വളരെ ദുഷ്കരമാണെന്നിരിക്കെ ഒരു സഹായവും കൂടാതെ സീത അത് ചെയ്തത് കണ്ട് ജനകൻ സീത ഒരു സാധാരണ കന്യകയല്ല എന്ന് ബോധ്യപ്പെടുന്നു. വേറെ ഒരു സന്ദർഭത്തെയും ഇതേപോലെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു ഉയർന്ന മരക്കൊമ്പിൽ ഒരു പൂങ്കുലം ഉണ്ടായിരുന്നു. സീതയും സഖിമാരും ആ പൂങ്കുല പൊട്ടിക്കണമെന്ന് വിചാരിച്ച് അതിനു ചുറ്റും നടക്കുന്നു. മരത്തിൽ കയറാതെ അത് സാധ്യമാകുന്നതല്ല. അവർ ആലോചനയിലാണ്ടു. ഉടൻ തന്നെ സീത ഒരു വില്ലെടുത്ത് കുലച്ച് അമ്പു തൊടുത്ത് ആ പൂങ്കുലയെ ഒരു കേടുമില്ലാതെ വീഴ്ത്തി.
ഇത് കണ്ട ജനകമഹാരാജാവ് ഇവൾക്ക് അനുരൂപനായ വരൻ അസ്ത്രവിദ്യയിൽ കേമനാവണം എന്ന് അന്നേ നിശ്ചയിച്ചുവത്രേ. നാരദന്റെ വരവും ഈ രഹസ്യവും ജനകന്റെ മനസ്സിൽ ആ സംഭവങ്ങളെ ഓർമ്മിപ്പിച്ചു. ശൈവചാപമെടുത്ത് കുലയ്ക്കുന്നവനെ തന്റെ മകളെ നൽകൂ എന്ന് ജനകൻ നിശ്ചയിച്ചതും അതുകൊണ്ടാണെന്ന് പറയുന്നു. അധ്യാത്മരാമായണത്തിൽ ഈ സൂചനയില്ലെങ്കിലും സന്ദർഭവശാൽ ആ കഥ സൂചിപ്പിച്ചു എന്ന് മാത്രം. മഹേശ്വര ചാപത്തെ കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിക്ക് ആനന്ദമുണ്ടായി. ധനുർവീരനായ കുമാരന് വില്ലെടുത്തു കുലയ്ക്കാൻ മോഹം തോന്നി. അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അനവധി ആളുകൾ കണ്ടതാണ് ആ ചാപം. സീതയെ സ്വന്തമാക്കാൻ കൊതിച്ച് അവരിൽ പലരും അതിന് ശ്രമിച്ചുവെങ്കിലും നാണം കെട്ട് മടങ്ങിപ്പോകുകയാണ് ഉണ്ടായത്. വീരയോദ്ധാക്കന്മാർക്ക് സാധിക്കാത്തത് യൗവനത്തിൽ പോലും എത്തിയിട്ടില്ലാത്ത ഈ കുമാരന് സാധിക്കുമോ എന്ന് കണ്ടുനിന്ന ജനങ്ങൾ അത്ഭുതപ്പെട്ടു. വില്ലെടുക്കാമോ കുലച്ചീടാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ആഗ്രഹത്തിന് വിശ്വാമിത്രൻ അനുമതി നൽകി. കല്യാണം എന്നത് വിവാഹം എന്നും മംഗളം എന്നും സൂചിപ്പിക്കുന്നു. ആ രംഗത്തെ എഴുത്തച്ഛൻ ഭംഗിയായി വർണ്ണിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണൻ തന്റെ ഇടത്തെ കൈയിലെ ചെറുവിരലിൽ ഗോവർദ്ധനത്തെ എത്ര നിഷ്പ്രയാസത്തോടുകൂടി പൊന്തിച്ചുവോ, അതേപോലെ ഒരു മന്ദഹാസത്തോടെ രാഘവൻ ഒട്ടും സംഭ്രമം കൂടാതെ ഇടത് കൈകൊണ്ട് വില്ലു പൊക്കി വലത്തു കൈകൊണ്ട് ഞാൻ കെട്ടിവലിച്ചതും ഭയങ്കര ശബ്ദത്തോടുകൂടി വില്ല് മുറിഞ്ഞ് രണ്ട് കഷ്ണമായി. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസീ കൗശികനും. വില്ലൊടിഞ്ഞ ശബ്ദപ്രഘോഷം കേട്ട് വന്നുകൂടിയ രാജാക്കന്മാർ ഗർജനം കേട്ട ഉരഗങ്ങളെ പോലെ നടുങ്ങി വിറച്ചു. എന്നാൽ മൈഥിലിയാകട്ടെ മയിൽപ്പേട പോലെ സന്തോഷിച്ച് മനസ്സാ ആനന്ദ നൃത്തം ചെയ്തു. അന്തപ്പുര മാളികയുടെ വരാന്തയിൽ നിന്നിരുന്ന മൈഥിലി നേത്രോൽപ്പലമാല കൊണ്ട് രാമചന്ദ്രനെ മനസ്സാ വരിച്ചു. പിന്നീട് സുഗന്ധജലത്തിൽ നീരാടി പട്ടുവസ്ത്രങ്ങളും രത്നാഭരണങ്ങളും അണിഞ്ഞ് രാമസവിധത്തിലേക്ക് ആനയിക്കപ്പെട്ടു. വേദധ്വനികളും മംഗളവാദ്യങ്ങളും മുഴങ്ങിക്കൊണ്ടിരിക്കെ ആദ്യം നേത്രങ്ങളെ കൊണ്ടും പിന്നീട് പുഷ്പങ്ങളെ കൊണ്ടും രാജീവ നേത്രന്റെ ഗളതലത്തിൽ ഹാരങ്ങൾ അണിയിച്ചു. സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളോ മണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുൻപിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപ്പലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടീടിനാൽ. എത്ര ഭംഗിയായിട്ടാണ് സീതാ സ്വയംവരത്തെ എഴുത്തച്ഛൻ അവതരിപ്പിച്ചിരിക്കുന്നത്. സർവജനങ്ങളും സന്തോഷഭരിതരായി. ജനകരാജാവ് ഉടനെ അയോധ്യയിലേക്ക് ദൂതന്മാരെ അയച്ചു. വിവരമറിഞ്ഞ് സന്തുഷ്ടനായ മഹാരാജാവ് രാജ്ഞിമാരോടും പരിവാരങ്ങളോടും കൂടി മിഥിലയിലേക്ക് യാത്രയായി. വിവാഹം കേമമായി ആഘോഷിക്കാൻ തീർച്ചപ്പെടുത്തി. ദശരഥൻ മറ്റു പുത്രന്മാരുടെ വിവാഹവും അതോടുകൂടി കഴിക്കാൻ ആലോചിച്ചു. അതുകേട്ട് ജനകരാജാവും സന്തോഷിച്ചു. ലക്ഷ്മണൻ ഉർമിളയെയും ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും പാണിഗ്രഹണം ചെയ്തു. രാമസീതാ പരിണയം യഥാർത്ഥത്തിൽ രാവണ നിഗ്രഹത്തിനുള്ള കയ്യും മനസ്സും ചേർക്കലായിരുന്നു എന്ന് വിവക്ഷിക്കാം. തത്വാർത്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാധകൻ ബ്രഹ്മവിദ്യയെ പ്രാപിക്കലാണ് എന്ന് മനസ്സിലാക്കാം. ത്രിയംബകം പ്രണവ ഉപാസനയുടെ
ചിഹ്നമായി വിവക്ഷിക്കാം. പ്രണവോ ധനോ ശരവ്യോത്മാ ബ്രഹ്മ തൽ ലക്ഷ്യമുച്യതേ. പ്രണവം ധനുസാണ്, അതിൻ്റെ ശരമാകട്ടെ ജീവാത്മാവും ശരയോരാത്മാ, ബ്രഹ്മം അതിൻ്റെ ലക്ഷ്യവും. അപ്പോൾ ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിലേക്ക് പ്രണവമാകുന്ന വില്ലിൽ ജീവനാകുന്ന ശരം വെച്ച് അയച്ചു എന്നും മനസ്സിലാക്കാം. ദശരഥൻ പുത്രന്മാരോടും പുത്രവധുക്കളോടുമൊപ്പം സപരിവാരം അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. വിശ്വാമിത്രൻ തൻ്റെ ആശ്രമത്തിലേക്കും മടങ്ങിപ്പോയി. രാമായണത്തിലെ കഥകൾ ചമൽക്കാരങ്ങളാണ്, ആകർഷിക്കാൻ ഉതകുന്നവ. എന്നാൽ നിരന്തരമായ സ്വാധ്യായത്തിലൂടെ തത്വബോധത്തെ ഉണർത്തി അതിലെ സാരാംശങ്ങളെ അനുഷ്ഠിക്കുമ്പോൾ മാത്രമേ ഫലശ്രുതിയായി പറയുന്നവ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകൂ. കഴിഞ്ഞ കൊല്ലം രാമായണം കേട്ടിരുന്ന എന്നിൽ നിന്ന് ഇക്കൊല്ലം രാമായണം കേൾക്കുന്ന ഞാൻ എന്തെങ്കിലും ഉൾക്കൊണ്ടിട്ടുണ്ടാവണം, അതനുസരിച്ച് മാറിയിട്ടും ഉണ്ടാവണം. എന്നാലേ ഈ സത്സംഗങ്ങളെല്ലാം തന്നെ സാർത്ഥകമായി തീരൂ. ഏതായാലും അഹല്യ മോക്ഷം തൊട്ട് ദശരഥപുത്രന്മാരുടെ വിവാഹം വരെയുള്ള കഥാഭാഗങ്ങളെ സശ്രദ്ധം കേട്ടിരുന്ന ഓരോ ഭക്തമനസ്സുകളിലും ആ രഘൂത്തമൻ പ്രകാശിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഇന്ന് നാം കടന്നുപോകുന്ന ആദിവ്യാധികളെല്ലാം മാറി പ്രശാന്തമായ ഒരു കാലം വേഗം എത്തിച്ചേരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ഈ വാക്കുകളെ ഇതാ ഭക്തസമക്ഷം സമർപ്പിക്കുന്നു. വാക്കുമിൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമിന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. ഊണിലും ഇരിപ്പിലും കിടപ്പിലും നടപ്പിലും കാണണം ഭവാനെ ഞാൻ സദാപി നിദ്രയിങ്കലും. അച്യുതാ ഭവാന്റെ ലീലയല്ലി ലോകമാകവേ നിസ്തുല നിരഞ്ജന ശ്രീ മാരുതേശ പാഹി മാം. കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാവാ പ്രകൃതിത് സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമീ.